ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്നത്തെ വീഡിയോ മക്കൾക്ക് എല്ലാവർക്കും സ്കൂളുള്ള ഒരു ദിവസത്തെ വ്ളോഗാണ്. ഈ ഒരു വ്ളോഗിൽ രാവിലത്തെ കട്ടിപ്പത്തിരിയുടെ റെസിപ്പിയും അതുപോലെ തന്നെ നാടൻ കോഴിയുടെ റെസിപ്പിയും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. രാവിലെ തന്നെ ഒരു പാത്രം ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾ നീച്ചു വരുമ്പോൾ പിന്നെ ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നും ഞാനൊരു ഒരു ജഗ്ഗ് ചായ ഉണ്ടാക്കി വെക്കൽ തന്നെയാണ് പതിവ്. ചായയൊക്കെ ഉണ്ടാക്കി മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ആദ്യം ചെയ്യണ പണിയാണ് ചോറിനുള്ള വെള്ളം വെക്കൽ. അത് സാധാ അടുപ്പത്ത് തന്നെ ആയിട്ട് ചോറുണ്ടാക്കൽ. കട്ടിപ്പത്തിരി ഉണ്ടാക്കാനുള്ള വെള്ളം വെക്കുകയാണ്. അത് സാധാ പത്തിരിക്കുള്ള വെള്ളം വെക്കുന്നത് പോലെ തന്നെയാണ്. ഒരു കപ്പിന് 2 കപ്പ് വെള്ളം എന്ന അളവിൽ തന്നെയാണ് വെള്ളം വെക്കുന്നത്. ഞാനിവിടെ 2.5 കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 5 കപ്പ് വെള്ളം. ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഉച്ചക്കത്തേക്കുള്ള കറിക്കുള്ള കാര്യങ്ങളൊന്ന് ശരിയാക്കിയെടുക്കാം. പരിപ്പും മുരിങ്ങയിലയും കൂടെയാണ് കറി വെക്കുന്നത്. പരിപ്പ് നന്നായി കഴുകി 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പരിപ്പ് വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പ് വെന്ത് കിട്ടുമ്പോഴേക്കും അതിലേക്കുള്ള തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ടിപ്പത്തിരിക്കുള്ള വെള്ളം തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇതിൽ 2 കപ്പ് വെള്ളം അധികം ഒഴിച്ചിരുന്നു. അത് ഇതിൽ നിന്ന് എടുത്തു മാറ്റിയാണ്. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് പൊടിയിട്ട് കുഴച്ചെടുക്കുകയാണ്. നമ്മൾ പത്തിരിക്കൊക്കെ സാധാരണ കുഴക്കുന്നത് പോലെ തന്നെയാണ് പൊടി കുഴച്ചെടുക്കുന്നത്. പൊടിയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. പരിപ്പ് ഇവിടെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കുക്കറിൽ ഗ്രീൻ പീസ് കറി വെക്കുകയാണ് കട്ടിപ്പത്തിരിക്ക് വേണ്ടിയിട്ട്. ഇതിലേക്ക് കറി വേണമെന്നൊന്നുമില്ല, പക്ഷേ എനിക്ക് കറി കൂട്ടി കഴിക്കണതാണ് ഇഷ്ടം. ഇവിടെ കുട്ടികളെല്ലാവരും കട്ടിപ്പത്തിരി ഉണ്ടാക്കുകയാണെങ്കിൽ അതിലേക്ക് തേന് കൂട്ടി കഴിക്കും. അതേപോലെ വെറുതെ അങ്ങനെ ചായയുടെ ഒപ്പം കടിച്ച് അങ്ങനെ കഴിക്കുകയും ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റിന് കട്ടിപ്പത്തിരി ആണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും നല്ലോണം കഴിക്കുകയും ചെയ്യും. ഗ്രീൻ പീസിലേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് പ്രഷർ കുക്കർ അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പരിപ്പ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളിയും 2 പച്ചമുളകും ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകും നന്നായി വെന്തതിന് ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി വേവിച്ചെടുക്കുന്നുണ്ട്. അതെല്ലാം വെന്ത് കിട്ടുമ്പോഴേക്കും കട്ടിപ്പത്തിരിക്കുള്ള പൊടിയൊന്ന് കുഴച്ചെടുക്കാം. പൊടിയൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പൊടി ഇപ്പോൾ കൈകൊണ്ട് തൊടാൻ പറ്റാത്ത അത്രയും ചൂടുണ്ട്. കുറച്ചൊന്ന് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പൊടിയൊന്ന് ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ വെച്ച കറിയിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പൊടിയൊക്കെ ഇത് കുറേയൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. പൊടി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ പത്തിരി ചുടണ അത്ര തന്നെ കുഴച്ചെടുക്കണം എന്നില്ല. ഇനി ഇതിലേക്ക് ഒരു തേങ്ങ ചിരവിയതും ഒരു നുള്ള് ചെറിയ ജീരകം കൂടി ഇതാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കുകയാണ്. ഈ കുഴച്ചെടുത്ത പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും തേങ്ങ ആവുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കട്ടിപ്പത്തിരിക്കുള്ള പൊടിയൊക്കെ ഇവിടെ കുഴച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഗ്രീൻ പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. പരിപ്പും മുരിങ്ങയിലയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ഒന്ന് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അതിന് മുമ്പായിട്ട് കട്ടിപ്പത്തിരി ചുട്ടെടുക്കാനുള്ള ദോശക്കല്ലൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ദോശക്കല്ല് ചൂടായി വരുമ്പോഴേക്കും കറിയിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചൊഴിച്ച് കൊടുക്കുകയാണ്.
ഗ്രീൻ പീസ് കറി ഒന്ന് തുറന്ന് നോക്കിയതാണ്. അതിലേക്കും ലേശം തേങ്ങ ഒഴിക്കാണ്ട് ആദ്യം ഗ്രീൻ പീസിലേക്ക് ലേശം തേങ്ങ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി അതേ മിക്സിയുടെ ജാറിൽ തന്നെ 1/2 കപ്പ് തേങ്ങ ഇട്ട് കൊടുത്ത് അരച്ചെടുക്കുകയാണ്. തേങ്ങ നന്നായിട്ട് അരച്ച് മുരിങ്ങയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് ഒരു തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പത്തിരി ചുട്ടെടുക്കാനുള്ള കല്ല് നന്നായി ചൂടായിട്ടുണ്ട്. പൊടി ഒന്നും കൂടെ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ പത്തിരിക്കും ആവശ്യത്തിനുള്ള പൊടി ഓരോ ബോളുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോ ബോളുകളും പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് അമർത്തുകയാണ്. ലേശം വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇത് പത്തിരി പ്രസ്സിൽ തന്നെ അമർത്തണം എന്നില്ല. കൈകൊണ്ട് കവറിലോ അല്ലെങ്കിൽ വാഴയിലയിലോ വെച്ചിട്ടും പരത്തിയെടുക്കാവുന്നതാണ്. അങ്ങനെ പത്തിരി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ദോശക്കല്ലിലേക്ക് വെച്ച് കൊടുത്ത് ചുട്ടെടുക്കുകയാണ്. അതിന് കട്ടിപ്പത്തിരി 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ എല്ലാ പത്തിരിയും ചുട്ടെടുക്കാം. ഇനി ഗ്രീൻ പീസ് ഒന്ന് തൂമിച്ചെടുക്കുകയും കൂടി ചെയ്യട്ടെ. ഇപ്പോൾ സമയം 8:30 മണിയായിട്ടുണ്ട്. ഇപ്പോഴേക്കും മുരിങ്ങയിലയും പരിപ്പും കറിയും ഗ്രീൻ പീസ് കറിയും പിന്നെ അതേപോലെ കട്ടിപ്പത്തിരിയും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള കോഴിമുട്ട പൊരിക്കുകയാണ്. 9:30ക്ക് അവരെ സ്കൂൾ ബസ് എത്തുക. ഇതിൻ്റെ ഇടയിൽ അവരവിടെ റെഡി ആവുന്നുണ്ട്. ഓരോ കാര്യത്തിനും ഞാൻ അവരെ കൂടെ പോയി ചെയ്ത് കൊടുക്കണമൊക്കെ ഉണ്ട്. അതെല്ലാം കൂടെ ഷൂട്ട് ചെയ്യാൻ കഴിയൂല. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അവർക്ക് കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ ഒന്ന് ബോട്ടിലാക്കുകയാണ്. അപ്പോഴേക്കും ഇതാ മുട്ട ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. മുട്ടയ്ക്ക് കൊണ്ടുപോകാനുള്ള പാത്രത്തിലാക്കി കൊടുക്കുകയാണ്. ഇനി അജുവക്ക് കൊണ്ടുപോകാൻ സ്നാക്സ് ആക്കുകയാണ്. സ്നാക്സിന് ഞാൻ ബേക്കറി ഒന്നും അങ്ങനെ കൊടുത്തയക്കലില്ല. രാവിലെ എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ആ ചായൻ്റെ കടിയാണ് കൊടുത്തയക്കൽ. മക്കളൊക്കെ മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. ഇനി സ്കൂൾ ബസ് വരുന്നത് വെയിറ്റ് ചെയ്യാണ്. മക്കളെ സ്കൂൾ ബസ്സൊക്കെ കയറ്റി വിട്ടതിന് ശേഷം പിന്നെ കിച്ചണിലേക്ക് വന്നതാണ്. ഇനി ആദ്യം കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. കൗണ്ടർ ടോപ്പ് ആകെ പരന്ന് കിടക്കുകയാണ്. ഇനി ആദ്യം രാവിലത്തെ കുറച്ച് ഗ്രീൻ പീസ് കറി ബാക്കിയുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ ലേശം മുരിങ്ങയിലയുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അത് രണ്ടും ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനിടുകയാണ്. കൗണ്ടർ ടോപ്പും ഗ്യാസ് സ്റ്റൗവും ഒക്കെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഉച്ചത്തേക്ക് ഉണ്ടാക്കാൻ നാടൻ കോഴിയാണ്. നാടൻ കോഴി ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം. കോഴിയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് കോഴിയൊക്കെ നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുരുമുളകും 1 ടീസ്പൂൺ ചെറിയ ജീരകവും ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ക്രഷ് ചെയ്ത ഈ ജാറിലേക്ക് തന്നെ ഒരു 10 വെളുത്തുള്ളി, 1 പിടി ചെറിയുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്ത് വരാം. ചെറിയുള്ളി എത്രയും ഇടാൻ പറ്റുന്നോ അത്രയും ഇടുന്നത് നല്ലതാണ്. ഈ അരപ്പ് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഇതിൽ മുളക് പൊടി ചേർത്തുന്നില്ല, പകരം കുരുമുളകാണ് ഉപയോഗിക്കുന്നത്. ഒരു ചെറിയ തക്കാളിയും 4 പച്ചമുളകും കൂടിയും കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പ്രഷർ കുക്കർ അടച്ചു വെച്ച് വേവിക്കാൻ വെക്കുകയാണ്. 6 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചിക്കൻ ഇവിടെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനിയൊന്ന് തൂമിച്ചെടുക്കണം. കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ടാണ് തൂമിച്ചെടുക്കുന്നത്. അത് വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ നെയ്യിലോ തൂമിച്ചെടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ. Thank you.